ഹലോ നമസ്കാരം, ഞാൻ രാകേഷ് ഡോക്ടറാണ്. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് അലർജി തുമ്മലിന് വേണ്ടിയിട്ടുള്ള ഒരു പരിഹാരമാണ്. നമുക്കിടയിൽ ഒരുപാട് പേരുണ്ട് രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ തന്നെ ഭയങ്കര തുമ്മൽ. അപ്പോൾ അത് പരിഹരിക്കാൻ വേണ്ടിയിട്ട് തലേ ദിവസം തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമ്പിളി പോലെയുള്ള പുതപ്പ് അല്ലെങ്കിൽ സിന്തറ്റിക് ആയിട്ടുള്ള മെറ്റീരിയൽ കൊണ്ടുള്ള ബ്ലാങ്കറ്റ് നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങൾ മാറ്റിയിട്ട് കോട്ടൻ്റെ തന്നെ പുതപ്പുകൾ ഉപയോഗിക്കുക. ഒന്നാമത്തെ കാര്യം. കാരണം അതിനകത്ത് ഒരുപാട് പൊടിയൊക്കെ വന്നിരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഉറങ്ങുന്ന സമയത്ത് എസ്പെഷ്യലി ഒരുപാട് പൊടിയൊക്കെ ഉള്ള റൂമാണെന്ന് പറഞ്ഞാൽ ഡീഹ്യൂമിഡിഫയർ നിങ്ങളുടെ റൂമിൽ ഉപയോഗിച്ച് നോക്കൂ, വളരെ നല്ല മാറ്റം കിട്ടും. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ഉപയോഗിക്കുന്ന സമയത്ത് അലർജി തുമ്മലിന് നല്ലൊരു മാറ്റം കിട്ടും. അതിനോടൊപ്പം നിങ്ങൾ ചികിത്സയും കൂടി തുടരുകയാണെന്ന് പറഞ്ഞാൽ അത് പൂർണ്ണമായിട്ട് നമുക്ക് പരിഹരിക്കാൻ പറ്റും. ഓക്കെ, താങ്ക് യു.